ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ദശരഥൻ്റെ മരണവാർത്ത കൊട്ടാരത്തിൽ എല്ലാവരെയും വല്ലാതെ വിഷമിപ്പിച്ചു. ഈ സമയത്ത് നമുക്കറിയാം, ഭരതനും ശത്രുഘ്നനും കേകയത്തിലായിരുന്നു. ആളിനെ ദൂതന്മാരെ അയച്ച് പുത്രന്മാരെ കൊട്ടാരത്തിലേക്ക് വരുത്തുന്നു. വീട്ടിൽ വന്ന സമയത്ത് പോലും അച്ഛൻ്റെ മരണം ഭരതൻ അറിയുന്നില്ല. അമ്മയോട് ചോദിക്കുകയാണ്. എപ്പോഴും കൈകേയിയുടെ കൊട്ടാരത്തിലാണല്ലോ കാണാറുള്ളത് അച്ഛനെ. അതുകൊണ്ട് ചോദിച്ചു അമ്മയോട്, എവിടെ എൻ്റെ പിതാവ്? പിതാവിനെ കാണാൻ എനിക്ക് തിടുക്കമായി അമ്മയെന്ന്. പക്ഷേ യാതൊരു ഭാവഭേദവും കൂടാതെ കൈകേയി പറയുകയാണ്, പിതാവ് മരിച്ചുപോയി എന്ന് പറയുന്നില്ലെങ്കിൽ പോലും ശ്രേഷ്ഠന്മാർ, നല്ല ആളുകൾ, സൽപുരുഷന്മാർക്ക് കിട്ടുന്ന ഗതി നിൻ്റെ അച്ഛനും ലഭിച്ചിരിക്കുന്നു എന്ന്. എന്തായാലും ഭരതൻ മനസ്സിലാക്കി അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല എന്ന്. കാരണം ചോദിച്ചു, എന്താണ് അച്ഛന് പെട്ടെന്ന് പറ്റിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ കൈകേയി പറയുകയാണ്, നീ ഒട്ടും വിഷമിക്കേണ്ട, അച്ഛൻ മരിച്ചുപോയെങ്കിലും നിനക്ക് സൽഗതിയാണ് മകനെ വന്നത്. നീ അതാ യുവരാജാവാകാൻ പോകുന്നു എന്ന്. അപ്പോൾ യുവരാജാവാകേണ്ടത് ജ്യേഷ്ഠനല്ലേ? അതല്ലേ നമ്മുടെ ധർമ്മം? എവിടെ ജ്യേഷ്ഠൻ? എൻ്റെ ജ്യേഷ്ഠൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആണ് ഈ വരത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. പണ്ട് എനിക്ക് രാജാവ് തരാമെന്ന് പറഞ്ഞിരുന്ന 2 വരം ഞാൻ ചോദിച്ചതും, രാമനെ യുവരാജാവായി വാഴിക്കാൻ പാടില്ല, ആ സ്ഥാനത്ത് എൻ്റെ പുത്രനായ ഭരതനെ രാജാവാക്കണമെന്നും രാമനെ 14 വർഷം വനത്തിലേക്ക് അയക്കണമെന്നും ഞാൻ നിൻ്റെ പിതാവിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അതെനിക്ക് സാധിച്ചു തന്നു എന്ന്. കൈകേയി പ്രതീക്ഷിച്ചതിന് നേരെ വിപരീതമായിരുന്നു ഭരതനിൽ നിന്നും സംഭവിച്ചത്. തൻ്റെ ജ്യേഷ്ഠനെ ഒഴിവാക്കിക്കൊണ്ട് ഘോരമായ വനത്തിലേക്ക് അയച്ച് തനിക്ക് രാജ്യാഭിഷേകം തീരുമാനിച്ച അമ്മയെ അവൻ ഒരു പിശാചിനിയെപ്പോലെ വെറുക്കുന്നു. അങ്ങനെ കൗസല്യയുടെ കൊട്ടാരത്തിൽ പോയി താൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മയെ ആശ്വസിപ്പിക്കുന്നു. കൗസല്യയ്ക്കറിയാം ഭരതൻ തീർച്ചയായും നിരപരാധിയാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല, അവൻ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല എന്ന്, അവൻ ഒരിക്കലും അധികാരമോഹിയല്ല എന്ന്. ഭരതൻ അച്ഛൻ്റെ സംസ്കാര കർമ്മങ്ങളൊക്കെ ഭംഗിയായി ചെയ്തു. ഗുരുവായ വസിഷ്ഠൻ്റെ അനുമതിയോടുകൂടി ജ്യേഷ്ഠനെ കാണാൻ, ജ്യേഷ്ഠനെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വനത്തിലേക്ക് യാത്രയാവുകയാണ്. വനത്തിലെത്തിയ ഭരതൻ ശ്രീരാമദേവനെ കാണുന്നു. കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് അവർ തമ്മിലുള്ള സംഭാഷണമാണ് ഭരത രാഘവ സംവാദം. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ, രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം.
ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും. പാലനം ചെയ്യുക രാജ്യം തവ പൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ, ക്ഷത്രിയാണാം അതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം. അശ്വമേധാദിയും ചെയ്ത് കീർത്തിയാ ചിരം വിശ്വമെല്ലാം പരത്തിക്കുലതന്തവേ പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം. അത്ഭുത വിക്രമനാഥ പ്രസീദമേ. മാതാവു തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുത് ദയാനിധേ. ഭ്രാതാവു തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തമരുൾ ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. ഉത്ഥാപ്യ രാഘവൻ ഉത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിയിടിനാൻ. മദ്വാക്യമത്ര കേട്ടാലും കുമാരാ നീ യത്വയോക്തം മയാ തത്തഥൈവ ശ്രുതം. താതനെന്നെ 14 സംവത്സരം പ്രീതനായി കാനനം വാഴുകെന്നു ചൊല്ലിനാൻ. പിത്ര നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം. ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കും ഈ താതനിയോഗമനുഷ്ഠിക്കയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ. ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും, മരിച്ചാലും ഇല്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും, പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും. കാമുകനായ താതൻ മൂഢമാനസൻ, സ്ത്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ, രാജഭാവം കൊണ്ടു രാജസമാനസൻ. ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ, മന്നവനായി ഭവാൻ വാഴുക മടിയാതെ എന്നു ഭരതവാക്യം കേട്ട് രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല, കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. താതൻ അസത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരൻ ഇത്തം പറഞ്ഞതു കേട്ട് അതിസാദരം രാഘവൻ താനും അരുൾ ചെയ്തു. രാജ്യം നിനക്കും എനിക്കു വിപിനവും പൂജ്യനാം താതൻ വിധിച്ചിതു മുന്നമേ. വ്യത്യയമായി അനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരുമെന്നു നിർണയം. എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ കാനനത്തിന്. അരുതെങ്കിൽ ചേരുവൻ ചെന്നു സുരലോകമാശു ഞാൻ. നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പൻ ഇത്യേവമാത്മനി നിശ്ചയിച്ച് അന്തികേ ദർഭ വിരിച്ചു കിഴക്കുതിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തുപുക്കൂ ഭരതനും. നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്ത സംജ്ഞയാ ചൊന്നാൻ ഗുരുവിനോട്. അപ്പോൾ വസിഷ്ഠനും ചെന്നു കൈകേയി സുതനോടു ചൊല്ലിനാൻ. മൂഢനായിടൊല കേൾക്ക നീ എങ്കിലോ ഗൂഢമായോരു വൃത്താന്തം നൃപാത്മജ. രാമനാകുന്നതു നാരായണൻ പരൻ താമരസോത്ഭവൻ അർത്ഥിക്ക കാരണം. ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിതു. രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ. യോഗമായ ദേവിയായതു ജാനകി, ഭോഗിപ്രവരനാകുന്നതു ലക്ഷ്മണൻ. ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിയ വഴി പോലെ. രാവണനെ കൊൽവതിന്നു വനത്തിന്നു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ. മന്ധരാവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും ദേവകൃതമെന്നറിയ നീ. ശ്രീരാമദേവ നിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക. കാരണപുരുഷാനുജ്ഞയാ
സത്വരം നീ രാജധാനിക്കു പോകമടിയാതെ. മന്ത്രികളോടും ജനനീജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്നയോധ്യാപുരി പൊക്കു വസിക്ക നീ. വന്നിടും അഗ്രജൻ താനും അനുജനും ദേവിയും ഈരേഴു സംവത്സരാവധൗ. രാവണൻ തന്നെ വധിച്ചു സപുത്രകം. 14 കൊല്ലം കഴിയുമ്പോൾ രാമൻ തിരിച്ചെത്തും എന്ന ഉറപ്പ് പറഞ്ഞു വസിഷ്ഠൻ. രാമനും അതുതന്നെ പറഞ്ഞു. വിശ്വാസം ഒന്നുകൂടി വരുത്താനായി ഭരതൻ ശ്രീരാമനോട് പറയുന്നു, പാതുകാം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചു കൊള്ളുവാൻ. യാവത്തവാഗമനം ദേവദേവ മേ താവദേവാനാരദം ഭജിച്ചിടുവൻ. ഇത്തം ഭരതോക്തി കേട്ടു രഘൂത്തമൻ പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ. നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും ഉത്തമരത്നവിഭൂഷിത പാതുകാം ഉത്തമാംഗേ ചേർത്തു. രാമനരേന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ നമസ്കരിച്ചുത്വായ. വന്ദിച്ചു ചൊന്നാൻ സഗദ്ഗതം മന്വബ്ദപൂർണേ പ്രഥമദിനെ ഭവാൻ വന്നതില്ലെന്നു വന്നിടുകിൽ പിന്നെ ഞാൻ അന്യദിവസം ഉഷസി ജ്വലിപ്പിച്ച വന്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ച് അൻപോടു ചൊല്ലിനാൻ. അങ്ങനെ തന്നെ ഒരന്തരമില്ലതിനങ്ങു ഞാൻ അന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്തു വിടയം കൊടുത്തിതു. ധന്യൻ ഭരതൻ നമസ്കരിച്ചിടിനാൻ. പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും. ശ്രീരാമദേവനെ ചേതസി ചേർത്തുകൊണ്ട് ആരൂഢമോദേന കൊണ്ടുപോയിടിനാർ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതദ്ധി രാമായണം.